നോക്കഭി, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കൂ പ്ലീസ്. എൻ്റെ വട്ടുകളെ മനസ്സിലാക്കാൻ നിനക്ക് ഒരിക്കലും കഴിയില്ല. മഴയെക്കുറിച്ച് നിനക്ക് പറയാൻ മഴത്തുള്ളികളും മഴക്കുരുവികളും മഴക്കാറും മാത്രമേ ഉള്ളുവെങ്കിൽ എനിക്ക് മഴയതിൽ പൂവുകൾ കൂടെയുണ്ട്. അതിന് മഴയുടെ നിറമാണ്, മഴയുടെ മണമാണ്. ആരോടോ ഉള്ള വാശി പോലെ അവൾ അത് പറഞ്ഞു നിർത്തുന്നത് വരെ ഞാൻ അവളെ തന്നെ നോക്കിയിരിക്കും, എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത് പോലെ. അവൾ നിവേദിത ദാസ്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് അസോസിയേഷൻ ഓർഗനൈസ് ചെയ്ത ഒരു പ്രോഗ്രാമിൽ കവിത അവതരിപ്പിക്കവെയാണ് ഞാൻ അവളെ ആദ്യമായി ശ്രദ്ധിക്കുന്നത്. നഷ്ടസ്വപ്നത്തിനെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ഇംഗ്ലീഷ് കവിത. ഹായ് നിവേദിത, ഞാൻ അഭിജിത്ത്. കവിത നന്നായിരുന്നു കേട്ടോ. ഈ കവിത എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ആദ്യത്തെ വാഗ്വാദം അവിടെ തുടങ്ങി. സൗഹൃദവും. മഴ നനഞ്ഞീരൻ വഴികളിലൂടെ നാം നനയാതെ പിന്നിലേക്കൂടി. മഴ നനഞ്ഞീരൻ വഴികളിലൂടെ നാം നനയാതെ പിന്നിലേക്കൂടി. ഇരുളായി പ്രണയമം തുള്ളി അലിയാതെ കുളിരാക്കി മാറ്റി. ഇരുളായി പെയ്യുമൻ പ്രണയമം തുള്ളി അലിയാതെ കുളിരാക്കി മാറ്റി. അരികിലായി വരികയെന്നരികത്ത് നിൽക്കയൻ ആരോ. സ്വകാര്യത്തിലോതി മഴ നനഞ്ഞീരൻ വഴികളിലൂടെ നനയാതെ പിന്നിലേക്കോടി. ദിവസങ്ങൾ പിന്നിടുന്തോറും ഞങ്ങൾക്കിടയിലെ വാഗ്വാദം അവളും എൻ്റെ മൗനവും തമ്മിലായി. നഷ്ടപ്പെടുത്താനാവാത്ത ബന്ധമായി തീരുമ്പോഴും ഞങ്ങൾക്കിടയിൽ നിറഞ്ഞു നിന്നത് പിണക്കങ്ങളും കുറുമ്പുകളും, ഒടുവിൽ എൻ്റെ തോൽവിയും. സ്വന്തമായിട്ടൊന്നുമില്ലാത്തവർക്ക് നഷ്ടങ്ങളെക്കുറിച്ച് പറയാൻ അവകാശമില്ല അഭി. നഷ്ടങ്ങൾ മാത്രം സ്വന്തമായിട്ടുള്ളവരോ, അവരെന്ത് ചെയ്യും? ഏകാന്തത ഒരു സുഖമാണ്. ഒറ്റപ്പെടൽ വേദനയും അല്ലേടാ അഭി? ഉത്തരം മുട്ടിക്കുന്ന ഇത്തരം ചോദ്യങ്ങളുടെ കലവറയായിരുന്നു അവൾ. നഷ്ടങ്ങളെക്കുറിച്ച് മറന്ന് അവൾ വാശിയോടെ എന്നെ എതിർക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ സൗഹൃദം ഒരു ചിരിയോടെ എന്നോട് തന്നെ ചോദിക്കുമായിരുന്നു, ഇപ്പോൾ തോൽക്കുന്നത് ആരാണ് അഭി എന്ന്. എടാ അഭി, ഞാനൊരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പോവാ. ഒരു പെൺകുഞ്ഞിനെ. ഇപ്പോഴല്ല, എനിക്ക് നല്ലൊരു ജോലി കിട്ടി സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോൾ. അല്ലെങ്കിൽ വേണ്ട, മറ്റൊരു നീത. അത് വേണ്ടല്ലേ അഭി? അവൾ തന്നെ ചോദ്യവും അവൾ തന്നെ ഉത്തരവും പറഞ്ഞിരുന്ന ഈ നിമിഷങ്ങളെ ഞാൻ ഒരുപാട് വെറുത്തിരുന്നു. അനാഥത്വവും ഒറ്റപ്പെടലും അറിയാതിരുന്ന എനിക്ക് അവളോട് തോന്നിയ ആദ്യ വികാരങ്ങളിലൊന്ന് സഹതാപമായിരുന്നു. നിനക്കറിയോ അഭി, ഐ എം ആൻ ഓർഫൻ. ഞാനറിയാത്ത
എന്നെ അറിയാത്ത ഏതോ ഒരു നല്ല മനുഷ്യൻ സ്പോൺസർ ചെയ്തതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുന്നത്. അനാഥത്വവും ഒറ്റപ്പെടലും എത്ര ക്രൂരമായ അനുഭവമാണെന്ന്. മുഖത്തടിച്ചതുപോലെ അന്ന് നീ പറഞ്ഞ ഈ വാചകങ്ങളെയും അത് പറയുമ്പോഴുള്ള നിന്റെ മുഖഭാവത്തെയും എനിക്ക് മറക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒരിക്കലും. ഞങ്ങളുടെ സംസാരത്തിൽ ഒരിക്കലെങ്ങോ വഴിതെറ്റി വന്ന പ്രണയത്തിനെക്കുറിച്ച് അവൾ എന്താ പറഞ്ഞതെന്നോ? നോക്കഭി, നിന്റെ പ്രണയമല്ല എൻ്റെ പ്രണയം. നിന്റെ പ്രണയത്തിൻ്റെ പൂർണ്ണത സ്വന്തമാക്കലാണെങ്കിൽ എൻ്റെ പ്രണയം സ്വന്തമാക്കലല്ല, ചിലപ്പോഴൊക്കെ നഷ്ടമാക്കൽ കൂടിയാണ്. സ്നേഹിക്കാൻ അറിയണമെങ്കിൽ ത്യജിക്കാൻ കൂടി അറിയണം. എന്നെക്കുറിച്ചുള്ള നിന്റെ വികാരം എന്തെന്ന് ഒരിക്കലും ചോദിച്ചിരുന്നില്ലെങ്കിലും ഒരുപാട് ഇഷ്ടമാണെന്നറിയാമായിരുന്നു. സ്നേഹിക്കപ്പെടാൻ എനിക്ക് എന്ത് കൊതിയാ അഭി, എത്ര നല്ല വികാരമാണത്. പക്ഷേ സ്നേഹം എന്നും ദുഃഖമാണ്. സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റ്. നീ യോജിക്കില്ലെന്ന് എനിക്കറിയാം അഭി, പക്ഷെ അതങ്ങനാ. സ്നേഹം ഒരിക്കലും ഒരു ഭാരമാവാൻ പാടില്ല, സ്നേഹിക്കുന്നയാൾക്കും സ്നേഹിക്കപ്പെടുന്നയാൾക്കും. നിത, നീ ഒരിക്കലും നിന്റെ മനസ്സിന്റെ ശരിക്കുള്ള വികാരം പ്രകടിപ്പിക്കുന്നതേയില്ല. എന്നോട് പോലും. നീ എന്തിനായി മുഖം മൂടി അണിയുന്നത്? എന്താ നിനക്ക് പറയാനുള്ളതെന്ന് തുറന്ന് പറഞ്ഞുകൂടെ നിനക്ക്? കുറ്റപ്പെടുത്തലിൻ്റെ മൂർച്ച എൻ്റെ വാക്കുകളിലുണ്ടായിരുന്നിട്ട് കൂടി സ്വതവേയുള്ള വഴക്കിടൽ പ്രതീക്ഷിച്ചു നിന്ന് എന്നെ നോക്കി എതിർക്കാൻ മറന്നതുപോലെ നീ ചിരിക്കുക മാത്രം ചെയ്തു. പിരിയുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ നമുക്കിടയിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മൗനം കടന്നു വന്നപ്പോൾ ഞാൻ ഓർത്തത് ഈ ഭാവം നിനക്കും എനിക്കും അപരിചിതമാണല്ലോ എന്നായിരുന്നു. ഇനിയും എന്തോ പറയാൻ ബാക്കിയുള്ളതുപോലെ ഒരു അർത്ഥവിരാമത്തിൽ സംസാരം നിർത്തി നീ എന്നെ തന്നെ നോക്കിയിരുന്നു. ഒടുവിൽ ഒരു മഴച്ചാർത്തിനിടയിൽ നമ്മൾ വിട പറഞ്ഞിറങ്ങുമ്പോഴും കുറുമ്പ് നിറഞ്ഞ യാത്രാമൊഴി ഇനിയും കാണാം എന്നായിരുന്നില്ല. അഭി, ഇനി ഒരിക്കലും നമ്മൾ കാണരുത്. എനിക്ക് നിന്നിലെ നിന്നെ അറിയില്ല, നിനക്ക് എന്നിലെ എന്നെയും. ഇനിയൊരിക്കൽ കാണുമ്പോൾ തീർത്തും അപരിചിതരായി നടന്നു നീങ്ങണം നമുക്ക്. മറവിക്ക് പോലും ഓർമ്മയില്ലാത്ത അപരിചിതർ. ഒരുപാട് മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന് വിചാരിച്ചിരുന്നിട്ടും ഒരു തരി പോലും മനസ്സിലാക്കിയിരുന്നില്ലെന്ന്, നീ ഒരിക്കലും നിന്നെ മനസ്സിലാക്കാൻ എന്നെ അനുവദിച്ചിരുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞത് അപ്പോഴാണ്. ജാലകപ്പടിയിൽ ഞാൻ എന്നെ മറന്നിന്നു നിൽപ്പൂ. മഴയിതൾ പൂക്കൾ പോൽ പൂത്തു നമ്മൾ പ്രണയനമ്പരമായി മാറും. കുളിക്കാട്ടിലലിയുന്ന ചന്ദനഗന്ധ
ശേഷം എത്രയോ വർഷങ്ങൾ പിന്നിട്ടു. എന്തൊക്കെയോ സ്വന്തമാക്കാനുള്ള വ്യഗ്രതയിൽ ജീവിതം ഈയാമ്പാറ്റകളെപ്പോലെ, പകൽ കിനാവുകളെപ്പോലെ പൊഴിഞ്ഞടങ്ങുകയായിരുന്നു. നീ പറഞ്ഞതുപോലെ നിന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ ശ്രമിച്ചില്ല നിത. ഇന്നലെ വരെ നമുക്കിടയിലെ ആ വാഗ്ദാനം പാലിക്കപ്പെട്ടു. പക്ഷേ ഇന്ന് നിന്റെ കൈപ്പടയിൽ എഴുതിയ ഈ കുറിപ്പിൻ്റെ അർത്ഥമെന്താണ് നിത? നിന്റെ വട്ടുകളെ മനസ്സിലാക്കാൻ എനിക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ലെന്നാണോ? എൻ്റെ പ്രിയ അഭിക്ക് ഒരുപാട് എഴുതുന്നില്ല. പറയാതെ പോയതും അറിയാതെ പോയതും ഇനിയൊരിക്കൽ പറഞ്ഞു തീർക്കാമെന്ന പ്രതീക്ഷയിൽ വിട. സ്വന്തം നിത. നിത, നീ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന മഴ ഇപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ പിരിഞ്ഞ ദിവസം നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ വാഗ്ദാനം ഞാൻ പാലിച്ചിരിക്കുന്നു നിത. തമ്മിൽ കണ്ടിട്ടും തിരിച്ചറിയാതെ പോകാൻ എനിക്ക് കഴിഞ്ഞിരിക്കുന്നു നിത. നിന്റെ കണ്ണിൽ എന്നോടുള്ള പരിചയം എനിക്ക് കാണാനും കഴിഞ്ഞില്ല.